തിരുവനന്തപുരത്ത് കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ സ്വർണ്ണക്കടത്ത് സംഘം ആക്രമിച്ചു. വിമാനത്താവളം വഴി ഇന്ന് രാവിലെ തിരുവനന്തപുരം നെല്ലനാട് സ്വദേശി അസീം സ്വർണം കടത്തിയിരുന്നു. അസീമിന്റെ വീട്ടിൽ പരിശോധന നടത്തുന്നതിനിടയിലായിരുന്നു ആക്രമണം. ഉദ്യോഗസ്ഥരെ ആക്രമിച്ച് രണ്ടുപേരെ പോലീസ് പിടികൂടി. വിവരങ്ങളുമായി ഷഫീദ് റാത്തൂർ ചേരുന്നു. ഷഫീദ്, അത്തരത്തിൽ പരിശോധന നടന്ന കസ്റ്റംസ് ഉദ്യോഗസ്ഥരെയൊക്കെ ആക്രമിക്കാൻ മാത്രം ശക്തരായി തുടങ്ങുന്നു ഈ മാഫിയ സംഘം എന്നുകൂടി വ്യക്തമാക്കുന്ന സംഭവമാണോ അത്? ഷഫീദ്, കഴിഞ്ഞ ദിവസം കോഴിക്കോട്ട് ഇത്തരത്തിൽ ഒരു ഉദ്യോഗസ്ഥനെ ഇടിച്ചിട്ട് പ്രതികടന്നെന്ന വാർത്ത വന്നിരുന്നല്ലോ ഷഫീദ്. ഹഷ്മി, ഈ സിനിമാ കഥയെ വെല്ലുന്ന ചില സംഭവങ്ങളാണ് ഇന്ന് തിരുവനന്തപുരം നെല്ലനാട്, വെഞ്ഞാറമൂട് നെല്ലനാട് ഉണ്ടായത്. അതായത് ഇന്ന് രാവിലെ ഈ വിമാനത്താവളം വഴി നെല്ലനാട് സ്വദേശി അസീമ സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്തിയെന്നുള്ള വിവരം കസ്റ്റംസിന് ലഭിച്ചിരുന്നു. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അസീമിനെ കിളിമാനൂർ വരെ, ഏതാണ്ട് കിളിമാനൂർ വരെ അന്വേഷണ സംഘം പിന്തുടർന്നു. പക്ഷേ അവിടെ നിന്ന് ഇയാൾ മറ്റൊരു വാഹനത്തിലേക്ക് പോയി. അതിനുശേഷമാണ് നെല്ലനാട്ടെ ഇയാളുടെ വീട് കണ്ടെത്തിയ കസ്റ്റംസ് സംഘം അവിടെ പരിശോധനയ്ക്ക് എത്തിയത്. ഈ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അസീമിന്റെ ചില ഗുണ്ടകൾ, കാറിലെത്തിയ ചില ഗുണ്ടകൾ ഈ കസ്റ്റംസ് സൂപ്രണ്ട് അടക്കമുള്ള ആളുകളെ ആക്രമിച്ചത്. അതായത് കസ്റ്റംസ് സൂപ്രണ്ട് ദിനേശ് കുമാർ, അവരുടെ ഡ്രൈവറായിട്ടുള്ള അരുൺ എന്നിവർക്കാണ് തലയ്ക്ക് പരിക്കേറ്റത്. ഒടുവിൽ മറ്റൊരു കസ്റ്റംസ് സൂപ്രണ്ട്, കൃഷ്ണകുമാർ എന്ന പേരുള്ള കസ്റ്റംസ് സൂപ്രണ്ട് തോക്കുയർത്തി ഭയപ്പെടുത്തിയാണ് ഈ മറ്റുള്ളവർ, അതായത് ഈ ആക്രമിക്കാനെത്തിയ സംഘത്തെ തിരിച്ചയച്ചത്. ശേഷം കസ്റ്റംസ് നടത്തിയ പരിശോധനയിൽ ഈ അസീമിനെ പിടിക്കാൻ കഴിഞ്ഞു. പക്ഷേ ഈ അസീം ഒളിപ്പിച്ച് കേരളത്തിലേക്ക് കൊണ്ട് എത്തിച്ച സ്വർണം പിടികൂടാൻ കഴിഞ്ഞില്ല. ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച രണ്ടുപേരെയും വെഞ്ഞാറമൂട് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ സംഭവത്തെക്കുറിച്ച്, അതായത് ഒരു പൊട്ടിക്കൽ സ്വർണമാണ് എന്നുള്ള സംശയം ഈ കസ്റ്റംസ് സംഘത്തിനുണ്ട്. കാരണം ഒരു പൊന്നാനി സംഘത്തിന് വേണ്ടി കൊണ്ടുവന്ന സ്വർണമായിരുന്നു ഇത്. പക്ഷേ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ അസീം അത് ഹുസൈൻ എന്ന് പറയപ്പെടുന്ന മറ്റൊരാൾക്ക് വേണ്ടി മറച്ചു കടത്തി. തുടർന്നാണ് ഈ വിവരങ്ങളൊക്കെ കസ്റ്റംസിന് ലഭിക്കുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ കസ്റ്റംസ് തുടരന്വേഷണം ഉറപ്പാക്കും. മാത്രമല്ല ഇക്കാര്യത്തിൽ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് 2019 ശേഷം വീണ്ടും ഒരു സ്വർണ്ണക്കടത്ത് സംഘം ഇവോൾവ് ചെയ്ത് വന്നിട്ടുണ്ട് എന്നൊരു സംശയം കസ്റ്റംസിനുണ്ട്. ഇവോൾവ് ചെയ്തു വരുന്ന സംഘം പരിശോധനയ്ക്ക് എത്തിയാൽ ആക്രമിക്കാനും മടിക്കാത്ത സംഘമാണ് എന്നുകൂടി ആ സംഭവം വ്യക്തമാക്കുന്നുണ്ട്. ഷഫീദാണ് വിവരങ്ങൾ നൽകിയത്.